ഹലോ, വെൽക്കം ടു മലയാളി തടുക്ക. അപ്പൊ ഇന്ന് ഞാനിവിടെ ഉള്ളത് അടൂർ ബൈപ്പാസ് തന്നെയാണ്. ഇവിടെ അടൂർ ഇപ്പം പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഫുഡ് ഓൺ വീൽ എന്ന് പറഞ്ഞിട്ട് ഫുഡി ഡ്രിങ്കിയുടെ ഈ ഒരു സ്പോട്ടിലാണ്. അപ്പൊ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ നമുക്ക് ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ആൻഡ് ഇവിടുത്തെ മെനു ഒക്കെ നമുക്ക് നോക്കിയിട്ട് നമുക്ക് കുറച്ച് ഫുഡ് ഓർഡർ ചെയ്യാം. ചിക്കൻ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫ്രൈ ആണോ? ഫ്രൈഡ് റൈസ്. അപ്പം ആദ്യം തന്നെ നമ്മൾ മോമോസ് ആണ് ഓർഡർ ചെയ്തത്. മോമോസ് വന്നു. അപ്പം ഇതെങ്ങനെയുണ്ട് ടേസ്റ്റ് നമുക്ക് നോക്കാം. നല്ല സ്റ്റീംഡ് മോമോസ് ആണ്. നല്ല സോഫ്റ്റ് ആട്ടോ, നല്ല ചൂടുണ്ട്. ഇത് എന്നുവെച്ചാൽ ഈ ബാറ്ററിലെ ഇങ്ങനെ കോട്ട് ചെയ്തുകൊണ്ട് വരിക ചെയ്യുന്നത്. ഇവിടെ വന്നിട്ടാണ് അവർ സ്റ്റീം ചെയ്ത് തരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു മോമോസ് ആണ് ഇതിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. ചിലയിടത്ത് നമ്മൾ ട്രൈ ചെയ്യുമ്പം അവർ വന്നിട്ട് പാക്കറ്റ് മോമോസ് ആണ് യൂസ് ചെയ്യുന്നത്, ഫ്രോസൺ മോമോസ് ആണ്. പക്ഷെ ഇത് ഫ്രഷ് മോമോസ് ആണ്, പ്രിപ്പയർ ചെയ്ത് വന്നിട്ട് ബാക്കി സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കൊള്ളാം. കൊള്ളാം കേട്ടോ. ഇതിന്റെ കുറവാണ്, പക്ഷെ അന്നേരം ടേസ്റ്റ് ഉണ്ട്. അതാണ് ടേസ്റ്റ് ഉണ്ട്. നമുക്ക് വീടുകളിൽ പ്രിപ്പയർ ചെയ്യുന്ന പോലെ തന്നെയാണ്. നമ്മളിപ്പോൾ ആദ്യം മോമോസ് ഓർഡർ ചെയ്തു. ഇപ്പോൾ നമ്മൾ അടുത്തൊരു ചിക്കൻ റോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെയാണ് അവർ ചെയ്ത് തരുന്നത്. ഒരു വണ്ടിയിൽ തന്നെ ചെയ്ത് തരുന്നത്. നല്ലൊരു സെറ്റപ്പ് ആട്ടോ. വണ്ടിയിൽ തന്നെ വന്നിട്ട് അതിൽ തന്നെ എല്ലാം കുക്കിങ്ങും ചെയ്യുന്നുണ്ട്. ഇത് കഴിയുമ്പോൾ അവർക്ക് ഈ വണ്ടിയിൽ തന്നെ പോവാം. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. നല്ല രസമുണ്ട്. ഒരു വെറൈറ്റിയാണ് ഇത്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആൻഡ് ഇവർ ഫുഡ് എല്ലാം ഇവിടെ വെച്ചാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ആൻഡ് ഇവരെല്ലാം പ്രിപ്പയർ ചെയ്തിട്ടാണ് വരുന്നത്. മീൻസ് എല്ലാം ആക്കി വരും. പക്ഷെ ഇവിടെ വന്നിട്ട് നമ്മുടെ ഓർഡർ അനുസരിച്ചാണ് ഇവർ ഫുഡ് പ്രിപ്പയർ ചെയ്ത് നമുക്ക് ഫൈനൽ സ്റ്റേജിൽ ഫുഡ് പ്രിപ്പയർ ചെയ്ത് നമുക്ക് തരുന്നത്. ഇവിടെ കുറേ വെറൈറ്റി ഫുഡ്സ് ഉണ്ട്. ആൻഡ് അഫോർഡബിൾ റേറ്റിലുമാണ്. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, മോമോസ് ഉണ്ട്. ഇതെല്ലാം ഇത് ഇപ്പം തന്നെ നമുക്ക് ട്രൈ ചെയ്ത് തരുന്നതാണ്. മോമോസ് ആണെങ്കിലും ഇവർ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വരും. ആൻഡ് ഇവിടെ വന്നിട്ടാണ് നമുക്ക് സ്റ്റീംഡ് ആണെങ്കിൽ സ്റ്റീംഡ്, ഫ്രൈഡ് ആണെങ്കിൽ ഫ്രൈഡ്, അങ്ങനെ നമുക്ക് വേണ്ടത്. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു സ്പോട്ട് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ അടൂർ ബൈപ്പാസിൽ തന്നെയാണ്. കണ്ണങ്കോട്ട പള്ളിയുടെ ഓപ്പോസിറ്റിലാണ് ഇവരുടെ സ്റ്റോൾ ഇടുന്നത്. ഇവർ കഴിവതും സ്റ്റോൾ ഇടുന്നത് 6:30 കഴിഞ്ഞിട്ടായിരിക്കും. 6:37 ആ ടൈമിലാണ് ഇവർ വന്ന് സ്റ്റോൾ ഇടുന്നത്. സ്റ്റോൾ മീൻസ് അവർ ആ വെഹിക്കിളിൽ തന്നെയാണ്, അതിൽ തന്നെ ഉള്ള ഒരു സെറ്റപ്പാണ്. അപ്പൊ നമ്മുടെ ക്രിസ്പി ചിക്കൻ റോളും വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇതെങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ അടുത്ത ഫുഡും വന്നു. ഇത് വന്നിട്ട് ക്രിസ്പി ചിക്കൻ റോളാണ്. ആൻഡ് ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന സോസ് സെഷ്വാൻ സോസാണ് നമുക്ക് യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടോ നമുക്ക് നോക്കാം. നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ വന്നിട്ട് നല്ല ഫ്രൈഡ് ചിക്കൻ, ബ്രോസ്റ്റഡ് ചിക്കൻ ഇല്ലേ, ആ ഒരു കോട്ടിങ് വന്നിട്ടുള്ള ചിക്കൻ, ആ ചിക്കനാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനകത്ത് പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട് ഫില്ലിങ്സ് ആയിട്ട്. പിന്നെ ക്യാബേജ്, അങ്ങനത്തെ കുറേ ലീഫി വെജിറ്റബിൾസും ഉണ്ട് ഇതിനകത്ത് ഫില്ലിംഗ് ആയിട്ട്. അതുകൊണ്ട് തന്നെ ഒരു അത്യാവശ്യം ഒരു ഫില്ലിംഗ് ആയിട്ട് നമുക്ക് കിട്ടും. കൊള്ളാം കേട്ടോ. നമ്മുടെ അടുത്ത ഐറ്റം വന്ന് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസും കൂടെ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസും വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ട് ഫ്രഞ്ച് ഫ്രൈസും. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. കുഴപ്പമില്ല, ഒന്ന് തണുത്ത് പോയെന്ന് തോന്നുന്നു. പാക്ക് ചെയ്തതിൻ്റെ ആയിരിക്കും ചിലപ്പം. നല്ല ക്രിസ്പി കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ കഴിച്ച ക്രിസ്പി ചിക്കൻ റോളിൻ്റെ പ്രിപ്പറേഷനാണ്. അപ്പം ഒരു കുപ്പൂസിനകത്തോട് ബ്രോസ്റ്റഡ് ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും കുറച്ച് വെജിറ്റബിൾസും പിന്നെ കുറച്ച് സോസ്. ഇത് വന്നിട്ട് 1000 ഐലൻഡ് സോസാണെന്ന് അവർ പറഞ്ഞു. അവർ തന്നെ പ്രിപ്പയർ ചെയ്ത സോസാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇതാണ് നമ്മൾ കഴിച്ചത്. ഇതൊരു മസ്റ്റ് ട്രൈ ആണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, റേറ്റിനനുസരിച്ചുള്ള വർത്ത് ഉണ്ട്.
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. നിങ്ങൾ ഫുഡ് മേക്കിങ്ങിന്റെ വീഡിയോ ഒക്കെ കണ്ടല്ലോ. നമ്മളിപ്പോ നൂഡിൽസ് പ്രിപ്പയർ ചെയ്തതിന്റെയും നമ്മൾ കഴിച്ച ചിക്കൻ റോള്, ക്രിസ്പി ചിക്കൻ റോള് പ്രിപ്പയർ ചെയ്യുന്നതിന്റെ ഒക്കെ വീഡിയോ കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ അടൂർ ബൈപ്പാസിൽ തന്നെയാണ്, KFC കഴിഞ്ഞിട്ട് തൊട്ടിപ്പുറത്ത് തന്നെയാണ്, നമ്മുടെ പള്ളിയുടെ ഓപ്പോസിറ്റിലാണ്. അപ്പൊ നിങ്ങളൊന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് കമന്റ് ചെയ്ത് പറയാം. അപ്പൊ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വ്ളോഗ്സുമായിട്ട് അടുത്ത ദിവസം വരാം. Till then, bye.